നമസ്തേ. 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം ജന്മസംഖ്യ 1 ഉടമകളാണ്. ആദ്യത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഗ്രഹങ്ങളിൽ നായകത്വം വഹിക്കുന്നത് സൂര്യനാണ്. സകല ജീവരാശികൾക്കും ഉടമയായ സൂര്യൻ സകല സംഖ്യകൾക്കും ഉടമ കൂടിയാണ്. ഇവർ എവിടെയിരുന്നാലും ചെന്നാലും ശ്രദ്ധിക്കപ്പെടുന്നവരാണ്. പ്രഥമ സ്ഥാനം ലഭിക്കുന്നവരുമാണ് ഇക്കൂട്ടർ. ഉയർന്ന സുഖ സൗകര്യങ്ങളും പ്രതിപത്തിയും എന്തു ജോലി ചെയ്ത് ഏതു കാര്യത്തിലും നേതൃപദവി പിടിച്ചു വാങ്ങുന്നു ഇവർ. ഇവർ തല കുനിക്കുകയുമില്ല, ആരുടെയും കാല് പിടിക്കുകയുമില്ല. മനസ്സിൽ തോന്നുന്നത് വെട്ടിത്തുറന്ന് പറയുന്നവരാണിവർ. ഈ സ്വഭാവം മൂലം അസൂയാലുക്കളും ശത്രുക്കളും വർദ്ധിക്കുന്നതാണ് ഇവർക്ക്. ശത്രുക്കളെ മിത്രങ്ങളായി മാറ്റാനുള്ള ഇവരുടെ കഴിവ് അപാരമാണ്. ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇവർക്ക്. അങ്ങനെ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത്ഭുതകരമായി മറ്റാർക്കും കഴിയാത്ത വിജയക്കൊടി ഇവർ പാർക്കുകയും ചെയ്യും. ഇവരുടെ അപാരമായ ബുദ്ധിശക്തി വിദ്യകൾ വളരെ വേഗം വശത്താക്കാൻ കഴിയും. കലാ സാംസ്കാരിക അഭിരുചി വളരെയധികം ഉള്ളവരാണിവർ. മേടം ചിങ്ങം മാസത്തിൽ ജനിച്ചവർക്ക് ഈ പറഞ്ഞ അനുഭവങ്ങൾ കൂടുതൽ ലഭിക്കുന്നതാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം ഇവ സൂര്യൻ്റെ നക്ഷത്രങ്ങളാണ്. തുലാമാസത്തിലും മകരം, കുംഭം മാസത്തിൽ ജനിച്ചവർക്കും ഫലം കുറവായിട്ടേ ലഭിക്കൂ. ശരീരഘടന: സാധാരണ പൊക്കം, വളഞ്ഞ പുരികങ്ങൾ, തിളങ്ങുന്ന കേശങ്ങൾ, ആകർഷണമുള്ള കറുത്ത കണ്ണുകൾ, തുറിച്ച നോട്ടം, പുരുഷത്വ പ്രകൃതിയും ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുകയും കാഴ്ചയ്ക്ക് കുറവുള്ളവരും ന്യായവും സത്യവും ഉള്ളവരും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും മുൻകോവികളും പിശുക്കന്മാരും ആത്മവിശ്വാസവും വികാരം നിയന്ത്രിക്കാനുള്ള മനക്കരുത്തുമുള്ളവരുമാണ് ഇവർ. നാമസംഖ്യ: ഇവർ 1 സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. 2, 3, 9 ഉത്തമമാണ്. 6, 8 ഒഴിവാക്കുക. വാരങ്ങൾ: ഞായർ, തിങ്കൾ, ചൊവ്വ, വ്യാഴം ഉത്തമ ഫലം തരും. വെള്ളിയും ശനിയും നിങ്ങൾ ഒഴിവാക്കുക. ജന്മസംഖ്യ 1 വരുന്ന സ്ത്രീകൾ പുരുഷ പ്രകൃതിയായിരിക്കും. വിനയവും വിധേയത്വവും കുറവായിരിക്കും. സ്നേഹത്തിലും സൗന്ദര്യത്തിലും ആഡംബരത്തിലും അടിമകളാണിവർ. തെറ്റുകുറ്റങ്ങൾ പൊറുക്കുകയില്ല. അനീതിയും അക്രമവും അധർമ്മവും എതിർക്കുന്നവരാണിവർ. ഗ്രഹഭരണത്തിൽ സമർത്ഥകളാണ്. ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിർത്തും. സന്താനങ്ങളെ തൻ്റെ വരുതിയിൽ നിർത്തും. നേതൃപദവിയിൽ വരുന്നവരാണ്. ദാമ്പത്യം: പ്രേമബന്ധത്തിലേർപ്പെട്ട് പേരുദോഷത്തിനിടയാകും. ദാമ്പത്യം പരാജയമായിരിക്കും. ആരോഗ്യം: ആരോഗ്യനില തൃപ്തികരമല്ല. ഹൃദ്രോഗവും രക്തസമ്മർദ്ദവും പ്രമേഹത്തിനും സാധ്യതയുണ്ട്. തൊഴിൽ: കാർഷിക വൃത്തി, സർക്കാർ, സ്വകാര്യ ഉദ്യോഗമാണ് ഇവർക്ക് ലഭിക്കുന്ന തൊഴിൽ. ഭാഗ്യവർണം എന്ന് പറയുന്നത് മഞ്ഞ നിറമാണ്. ഇളം പച്ച, ഇളം ചുവപ്പ് ഇവ നന്മയുളവാക്കും. ഭാഗ്യരത്നം: മഞ്ഞ വൈരക്കല്ലാണ് ഭാഗ്യരത്നം. പുഷ്യരാഗം, ഗോമദേഹം എന്നിവയും ഇവരുടെ ഭാഗ്യരത്നമാണ്. AIJQY ഇവ പേരിൽ വരുന്നത് അത്ഭുതകരമായ ഉയർച്ച കിട്ടും. ശുഭദിനങ്ങൾ: 1, 10, 19, 28, 2, 11, 20, 29 ഇവയൊക്കെയാണ് ഇവരുടെ ശുഭദിനങ്ങൾ. 10 ജനിച്ചവർ: ഇവർ എല്ലാവരുമായും സമ്പർക്കം പുലർത്തി സാമർഥ്യം നേടുന്നവരാണ്. ഇവർക്ക് തങ്ങളുടെ മനസ്സിലിരിപ്പ് മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കാനുള്ള കഴിവ് അപാരമാണ്. അതിവേഗം പ്രശസ്തരായിത്തീരും. സദാ പ്രസന്നവദനരായിരിക്കും ഇവർ. ഇനി 19 ജനിച്ചവർ: രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരായിരിക്കും ഇവർ. പരമസാധുവിനെ പോലെ പെരുമാറുന്നവരും കാര്യങ്ങൾ നിസ്സാരമായി സാധിക്കുന്നവരും ആശയങ്ങൾ പെട്ടെന്നൊന്നും വെളിപ്പെടുത്താത്തവരും കൗശലപൂർവ്വം പ്രതികൂല ചിന്താഗതിക്കാരെയും വേഗത്തിൽ മറ്റുള്ളവരെ കയ്യിലെടുക്കുന്നവരുമായിരിക്കും ഇവർ. ആർക്കും മാപ്പ് കൊടുക്കാത്തവരായിരിക്കും ഇവർ. അവസരം പാർത്ത് ആരുടെയും കാലു വരാൻ സമർത്ഥരായിരിക്കും. സൂക്ഷിച്ചു വേണം ഇവരുമായി ഇടപെടാൻ. അറിവിൻ്റെ കൊടുമുടിയിലുള്ളവരും ആരെയും അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുകയില്ല, ഇങ്ങോട്ട് വന്നാൽ വിടുകയുമല്ല ഇവർ. നല്ല മതിപ്പുണ്ടായിരിക്കും. സൗന്ദര്യവതികളായ ഇണയെ പ്രേമിച്ച് അതിശക്തമായ എതിർപ്പിനെ അതിജീവിച്ച് വിവാഹ ബന്ധത്തിലേർപ്പെട്ട് സുഖജീവിതം നയിക്കുന്നവരാണ് ഇവർ. ഇനി 28 ജനിച്ചവരാണെങ്കിൽ വളരെ ആകർഷണീയരും സൗമ്യമായി പെരുമാറുന്നവരും എന്നാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവരും പെട്ടെന്ന് കബളിപ്പിക്കപ്പെടുന്നവരും ദുഃഖങ്ങൾ വിധിയെന്നോർത്ത് സഹിക്കുന്നവരും സന്തുഷ്ടിയോടും സംതൃപ്തിയോടും കൂടി ജീവിതം നയിക്കുന്നവരുമായിരിക്കും ഇവർ. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.